രാമ രാമ ഹരേ ഹരി ഹരേ കൃഷ്ണ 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 ഹരേ ഹരി ഹരേ രാമ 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 ഹരേ ഹരി ഹരേ കൃഷ്ണ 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 ഹരേ ഹരി ഹരേ രാമ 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 ഹരേ ഹരി ഹരേ കൃഷ്ണ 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 ഹരേ ഹരി ഹരേ രാമ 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 ഹരേ ഹരി ഹരേ കൃഷ്ണ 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 ഹരേ ഹരി ഹരേ രാമ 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 ഹരേ ഹരി ഹരേ കൃഷ്ണ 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 ഹരേ ഹരി ഹരേ രാമ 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 ഹരേ ഹരി ഹരേ കൃഷ്ണ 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 ഹരേ ഹരി ഹരേ രാമ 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 ഹരേ ഹരി ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീദപദമകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത. ദേവാ ജയ ജയ ഭാഗവത. ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ. ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ. ദേവാ ജയ ജഗദീശ ഹരേ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാഭിഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടയേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം की जय. श्री गुरु प्रभुपाद की जय. गुरु महाराज की जय. निताय गौर प्रेमानंदे. हरे हरे बोल. हरे कृष्णा. हरे कृष्णा माताजी प्रणाम माताजी. हरे कृष्णा കൃഷ്ണ हरे कृष्णा. നാമം कृष्णाय മാതാജി. वासुदेवाय हरे परमात्मने प्रणत क्लेशनाशाय गोविंदाय नमो नमः. हरे कृष्णा. ശ്ലോകം 16 അവിടെ നല്ല എടുക്കാനുള്ള മാതാജി.
മാതാജി 5 കംപ്ലീറ്റ് ആയില്ലല്ലോ. കംപ്ലീറ്റ് ആയിട്ടില്ലേ? മറ്റേത് കംപ്ലീറ്റ് ആയില്ലേ? നമ്പർ മുഴുവനാക്കിയില്ല. ഓക്കെ. ഭാവാർത്ഥം ശല്യപ്രഭു ആദിക്ക് ജയ്. ഹരേ കൃഷ്ണ. ഇവിടെ വരെ എത്തി. ജന്മം കൊണ്ട് ശൂദ്രനെക്കാളും താഴ്ന്ന വ്യക്തിയിൽ നിന്ന് ഉത്തരത്തിന്റെ ഒരു വശമാണിത്. മറ്റൊരു വശം എന്നാൽ യഥാർത്ഥത്തിൽ വിദൂരൻ ശൂദ്രനല്ല. ഓക്കെ. ഹരേ കൃഷ്ണ. ധൃതരാഷ്ട്ര കൊട്ടാരം ഉപേക്ഷിക്കുന്നു എന്ന അധ്യായത്തില് സ്കന്ധം 1 അധ്യായം 13 ധൃതരാഷ്ട്ര കൊട്ടാരം ഉപേക്ഷിക്കുന്നു എന്നുള്ള അധ്യായത്താണ് നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. ഹരേ കൃഷ്ണ. വിദുരരുടെ വിശേഷങ്ങളാണ് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞുകൊണ്ടിരുന്നത്. ജന്മം കൊണ്ട് ശൂദ്രനേക്കാൾ താഴ്ന്ന വ്യക്തിയിൽ നിന്നായാലും ജ്ഞാനം ആർജിക്കുന്നതിൽ ഹാനിയൊന്നുമില്ല. ഉത്തരത്തിന്റെ ഒരു വശമാണിത്. മറ്റൊരു വശം എന്തെന്നാൽ യഥാർത്ഥത്തിൽ വിദുരർ ശൂദ്രനല്ല. മണ്ഡൂകമുനിയാൽ ശപിക്കപ്പെടുകയാൽ അദ്ദേഹത്തിന് ഒരു 100 വർഷം നാമമാത്രമായി ശൂദ്രന്റെ ഭാഗം അഭിനയിക്കേണ്ടി വന്നു. അതാണ്. അതായത് അതിന്റെ കഥ നിങ്ങൾക്ക് അറിയണതായിരിക്കും. എന്താണ്, വിദുരരെ മണ്ഡൂകമുനിയാൽ ശപിക്കപ്പെട്ടു. അദ്ദേഹത്തെ യമലോകത്ത് കൊണ്ടുപോയി. അപ്പോൾ അദ്ദേഹത്തിന് സംശയം, എന്തുകൊണ്ട് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നു എന്ന് ചോദിച്ചാൽ പറഞ്ഞു, മണ്ഡൂകമുനി അദ്ദേഹത്തെ ശപിച്ചിട്ടാണ് പോയത്. അപ്പൊ യമരാജാവ് പറഞ്ഞു, നിങ്ങൾ ചെറുതായിരിക്കുമ്പോൾ, കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ ഒരു ഒരു ബട്ടർഫ്ലൈയുടെ പോലത്തെ അതിനെ എന്ത് സൂചി കൊണ്ട് കുത്തി എന്ന് പറഞ്ഞു. അപ്പോൾ വിദുരർക്ക് ദേഷ്യം വന്നു. എന്നിട്ട് എന്ത് പറഞ്ഞു, എനിക്ക് അറിവില്ലാത്ത ആ സമയത്ത് ഞാൻ ചെയ്ത പാപകർമ്മം എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ വേട്ടയാടുന്നത്? അപ്പം അതുകൊണ്ട് യമരാജാവിനെ ശപിച്ചു. അപ്പോൾ ആ ശാപം ലഭിച്ചിട്ടാണ്. അപ്പം മണ്ഡൂകമുനിയായിരുന്നു അന്ന് ആര്? വിദുരര്. അപ്പൊ മണ്ഡൂകമുനി ശപിച്ചു. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്തേക്ക. മണ്ഡൂകമുനി ശപിച്ച് അവിടെ ചെന്നിട്ടാണ്. അപ്പൊ യമരാജാവിനെ ശപിച്ചു. അപ്പൊ അദ്ദേഹത്തോട് അതിന് ഒരു 100 വർഷം ശൂദ്രന്റെ ഭാഗം അഭിനയിക്കേണ്ടി വന്നു. അങ്ങനെ വീണ്ടും ഒരു ശൂദ്രനായിട്ട് ജനിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് യമരാജൻ വിദുരന്റെ രൂപത്തിൽ ഇവിടെ ജനിച്ചത്. അപ്പൊ 100 വർഷമാണ് നാമം മാത്രമായി. പക്ഷെ അദ്ദേഹത്തിന്റെ അവബോധം ശരിക്കും ഒരു ഭക്തന്റേതായിരുന്നു. അതുകൊണ്ടാണ് നാമം മാത്രമായി. നാമം മാത്രമുള്ളൂ ശൂദ്ര കുലത്തിൽ ജനിച്ചു എന്നുള്ളത്. അപ്പൊ ശൂദ്രന്റെ ഭാഗം അഭിനയിക്കേണ്ടി വന്നു. ബ്രഹ്മാവ്, നാരദർ, ശിവൻ, കപിലൻ, ഭീഷ്മർ, പ്രഹ്ലാദൻ തുടങ്ങിയ ഉന്നത വ്യക്തിത്വങ്ങളുടെ അതേ നിലയിലുള്ള 12 മഹാജനങ്ങളിൽ ഒരാളായ യമരാജന്റെ അവതാരമാണ് അദ്ദേഹം. യമരാജൻ മഹാജനമാകിയാൽ, ഇതൊക്കെ ഇന്നലെ നമ്മളിപ്പോൾ വായിച്ച് പറഞ്ഞതാണ്, യമരാജൻ മഹാജനമാകിയാൽ നാരദൻ, ബ്രഹ്മാവ് തുടങ്ങിയ മറ്റ് മഹാജനങ്ങളെ പോലെ തന്നെ ഭക്തിനിഷ്ഠയെ സംബന്ധിച്ച് ലോക ജനതയോട് പ്രചാരം ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ ധർമ്മമായിരുന്നു. ശുദ്ധമുക്താത്മാക്കളായിട്ട് തന്നെയാണ് അവര് ജനനം കൊണ്ടത് ജീവാത്മാ രൂപത്തില്. അപ്പൊ അതുകൊണ്ട് ലോക ജനതയോട് ഭക്തിയെക്കുറിച്ച്, ഭാഗവതത്തെക്കുറിച്ചും ഭഗവത്ഗീതയെക്കുറിച്ചും ഭഗവാനെ കുറിച്ചുമുള്ള ലോക ജനതയോട് എല്ലാ കാര്യങ്ങളും ഭക്തിനിഷ്ഠയെക്കുറിച്ച് പ്രചാരം ചെയ്യേണ്ടത് ആരുടെ ധർമ്മമാണ്? മഹാജനങ്ങളുടെ ധർമ്മമാണ്. എന്നാൽ യമരാജൻ യമലോകത്തെ പാപകർമ്മങ്ങൾ ചെയ്തവരെ ശിക്ഷിക്കുന്നതിൽ സദാ വ്യാപൃതനായിരിക്കുന്നു. ഭൂമിയിൽ നിന്നും അനേക ലക്ഷം മൈൽ ദൂരത്തിലുള്ള ഒരു ലോകത്തിൽ മരണാനന്തരം പാപികളായ ആത്മാക്കളെ പിടിച്ചുകൊണ്ടു പോകാനും അവരവരുടെ പാപകർമ്മങ്ങൾക്ക് അനുസൃതമായി ശിക്ഷ വിധിക്കുവാനും ഭഗവാനാൽ യമരാജൻ നിയുക്തനാക്കപ്പെട്ടിരുന്നു. ആകയാൽ തെറ്റുകാരെ ശിക്ഷിക്കുന്ന തൻ്റെ ഉത്തരവാദിത്തപൂർണമായ ഉദ്യോഗത്തിൽ നിന്നും അവധിയെടുക്കുവാൻ യമരാജാവിന് സമയം തീരെ കുറവായിരുന്നു. ഹരേ കൃഷ്ണ. സമയം തീരെ കുറവാണ്. നീതിമാന്മാരെക്കാൾ തെറ്റുകാരാണ് അധികപക്ഷമുള്ളത്. തെറ്റുകാരാണ് പ്രകൃതിയില് അല്ലെ ഭൗതിക പ്രകൃതിയിലുള്ളത്. അപ്പൊ അവരെ കൊണ്ടുപോയി
അവർക്ക് അനുസരിച്ചുള്ള അവരുടെ പൂർവജന്മ കർമ്മങ്ങൾക്ക് അനുസരിച്ചുള്ള ശിക്ഷകൾ വിധിക്കേണ്ടത് ആ ജോലിയാണ് യമരാജന് ചെയ്യേണ്ടി വരുന്നു. എന്നാൽ അദ്ദേഹം ഭഗവത് മാഹാത്മ്യങ്ങൾ പ്രചാരം ചെയ്യാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് വിദുരന്റെ രൂപത്തിൽ ഭൂമിയിൽ അവതരിക്കാനും ഒരു മഹാഭാഗവത് ഭക്തനായി അത്യന്തം കഠിനമായി പ്രയത്നിക്കാനുമായി ഭഗവാന്റെ ഇച്ഛയ. ഇതെല്ലാം ഭഗവാന്റെ ഇച്ഛയാണ്. ഇച്ഛയാൽ അദ്ദേഹം മണ്ഡൂകമുനിയാൽ ശാപിക്കപ്പെട്ടു. അല്ലാണ്ട് അങ്ങനെയല്ല. ഭഗവാന്റെ ഇച്ഛയാണ് ഒരു ശാപം ലഭിക്കുന്നതും ഒരു അനുഗ്രഹം ലഭിക്കുന്നതും ഏത് ജന്മം എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയെല്ലാം പ്രവർത്തിക്കണം എന്നുള്ളതും ഭഗവാൻ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളതാണ്. അത്തരം ഒരു ഭക്തൻ ശൂദ്രനോ ബ്രാഹ്മണനോ അല്ല. പരമദിവ്യോത്തമ പുരുഷൻ വരാഹ അവതാരമെടുത്താലും ഒരു വരാഹമോ ബ്രഹ്മാവോ അല്ലാത്തതുപോലെ ഇത്തരം ലൗകിക സാമൂഹിക വിഭാഗങ്ങൾക്ക് അതീന്ദ്രിയനാണ് അത്തരം ഭക്തൻ. ഏത് രൂപത്തിൽ ഭഗവാൻ വന്നാലും ഭഗവാൻ അതേ എല്ലാ ഗുണങ്ങളോടും കൂടി ഇതിലൊന്നും ഒട്ടിപ്പിടിക്കാതെയുള്ള ഇതാണ്. അതുപോലെ എല്ലാ ലൗകിക ജീവസൃഷ്ടികൾക്കും അതീതനാണ് ഭഗവാനും. അദ്ദേഹത്തിൻ്റെ വിഭിന്ന ആധികാരിക ഭക്തർക്കും ബദ്ധാത്മാക്കളെ പുനരുദ്ധരിക്കാനായി പലപ്പോഴും നിരവധി താഴ്ന്ന ജീവസൃഷ്ടികളുടെ വേഷം ചെയ്യേണ്ടി വരാറുണ്ട്. ഹരിദാസ് ഠാക്കൂർ ആദ്യം മുസ്ലിം ഗൃഹത്തിൽ ജനിച്ച അതാണ്. എന്നിട്ടാണ് ഇത്രയും ഉയർന്ന നിലയിലേക്ക് വന്നത് അല്ലേ. എന്നാൽ ഭഗവാനും അദ്ദേഹത്തിൻ്റെ ശുദ്ധ ഭക്തന്മാരും സദാ അതീന്ദ്രിയ തലത്തിലാകുന്നു. ഈ മഹാജനങ്ങളൊക്കെ എപ്പോഴും അതീന്ദ്രിയ തലത്തിലുള്ളവരാണ്. അവർക്കൊരിക്കലും താഴ്ന്ന നിലയിലേക്ക് വരാൻ സാധിക്കില്ല. അപ്രകാരം യമരാജൻ സ്വയം വിദുരരായി അവതരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പദവിയിൽ കശ്യപന്റെയും അതിഥിയുടെയും അനേക പുത്രന്മാരിൽ ഒരാളായ ആര്യമാവാണ് താൽക്കാലികമായി ആരായിട്ട് ചുമതലയേറ്റു? യമരാജനായിട്ട് ചുമതലയേറ്റു. ആദിത്യന്മാർ അതിഥി സുതന്മാരാകുന്നു. അപ്രകാരം 12 ആദിത്യന്മാരുണ്ട്. 12 ആദിത്യന്മാരിൽ ഒരാളായിരുന്നു ആര്യമാവ്. ആകയാൽ യമരാജന്റെ വിദുരരുടെ രൂപത്തിലുള്ള 100 വർഷക്കാലത്തെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ചുമതല ഏറ്റെടുക്കാൻ ആര്യമാവിന് തികച്ചും സാധ്യമായിരുന്നു. നിർണയം എന്തെന്നാൽ വിദുരർ ഒരിക്കലും ഒരു ശൂദ്രനായിരുന്നില്ല. നേരെ മറിച്ച് അദ്ദേഹം ഏറ്റവും പരിശുദ്ധനായ ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനായിരുന്നു. ക്ഷത്രിയ കുലത്തിൽ ശൂദ്രനായി ജനിച്ചെങ്കിലും അദ്ദേഹം ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനായിരുന്നു. ശ്ലോകം 16. ഓം നമോ ഭഗവതേ വാസുദേവായ. യുധിഷ്ഠിരോ ലബ്ധരാജ്യോ ദൃഷ്ട പൗത്രം കുലന്ധരം ഭ്രാതൃഭിർലോകപാലാഭൈർ മുമുദേ പരയാശ്രിയ. യുധിഷ്ഠിരൻ ലബ്ധരാജ്യഃ പിതാവിന്റെ രാജ്യം ലഭ്യമായ ദൃഷ്ട്വാ ദർശിക്കയാൽ പൗത്രം പൗത്രൻ കുലം ധരം യോജിച്ച ഭ്രാതൃഭി ഭ്രാതാക്കളാൽ അല്ലെങ്കിൽ സഹോദരന്മാരാൽ ലോകപാലാഭൈഹി ഭരണകർത്താക്കൾ മുമുദേ ആസ്വദിച്ചോ പരയ ശ്രിയ സമ്പത്ത്. ലബ്ധരാജോ ദൃഷ്ട പൗത്രം കുലന്ധരം കുലംധരം കുലത്തിന് തികച്ചും യോജിച്ച ഭ്രാതൃഭിർ ലോകപാലാഭൈർ മുമുദേ പരയാശ്രയ മുമുദേ ജീവിതം ആസ്വദിച്ചു. എല്ലാവരും സമർത്ഥരായ ഭരണകർത്താക്കളായിരുന്നു. വിവർത്തനം. അദ്ദേഹത്തിന്റെ രാജ്യം സ്വായത്തമാക്കിയതിനും മഹത്തായ വംശപാരമ്പര്യം തുടർന്നു കൊണ്ടുപോകാൻ തക്ക പ്രാപ്തിയുള്ള ഒരു പൗത്രന്റെ ജനനം ദർശിച്ചതിനും ശേഷം മഹാരാജാവ് യുധിഷ്ഠിരൻ പ്രജകൾക്ക് വിദഗ്ധ ഭരണാധികാരികളായിരുന്ന അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളുടെ കൂടെ സഹകരണത്തോടെ അസാമാന്യമായ സമ്പത്ത് ആസ്വദിച്ച് സമാധാനത്തോടെ രാജ്യഭരണം നടത്തി. ഇപ്പൊ ഇവിടെ ആരെ കുറിച്ചാണ്? യുധിഷ്ഠിരൻ രാജ്യം സ്വന്തമാക്കി മഹത്തായ വംശപാരമ്പര്യം തുടർന്നു കൊണ്ടുപോകാൻ തക്ക പ്രാപ്തിയുള്ള ഒരു പൗത്രന്റെ ജനനം. അതേതാണ് ആ പൗത്രൻ? പരീക്ഷിതന്റെ ജനനം ദർശിച്ചു ശേഷം മഹാരാജാവ് യുധിഷ്ഠിരൻ പ്രജകൾക്ക് വിദഗ്ധ ഭരണാധികാരികളായിരുന്ന അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കള്. ആരൊക്കെയാണ് ഇളയ ഭ്രാതാക്കള്?
ഭീമനും ഭീമൻ, അർജുനൻ, ശകുലൻ, നകുലൻ സഹദേവൻ. ഇവരൊക്കെ ആയിട്ട് അസാമാന്യമായ സമ്പത്ത് ആസ്വദിച്ച്, അത്രയും സമ്പത്ത് അത് പ്രജകളോടൊപ്പം ആസ്വദിച്ച് സമാധാനത്തോടെ രാജ്യഭരണം നടത്തി. ഭാവാർത്ഥം ശല്യപ്രഭുവാദ് ജയ് ശല്യപ്രഭുവാദ്. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ മഹാരാജാവ് യുധിഷ്ഠിരനും അർജുനനും അസന്തുഷ്ടരായിരുന്നു. എന്തായിരുന്നു അസന്തുഷ്ടിക്ക് കാരണം? സ്വന്തം ബന്ധുജനങ്ങളെല്ലാം മരിച്ചു പോയത് തങ്ങള് കാരണമാണെന്നുള്ളൊരു ചിന്ത ആർക്കുണ്ടായി? യുധിഷ്ഠിരനും ഉണ്ടായി, അർജുനനും സഹോദരന്മാർക്കെല്ലാം ഉണ്ടായിരുന്നു. തങ്ങളുടെ സഹോദരന്മാരെ തന്നെയാണല്ലോ വധിച്ച് അവരിൽ നിന്ന് രാജ്യം കൈക്കലാക്കിയത് എന്നൊരു കുറ്റബോധം അവർക്കുണ്ടായിരുന്നു. യുദ്ധത്തിൽ സ്വന്തം ബന്ധുജനങ്ങളെ വധിക്കുവാൻ അവർ ആഗ്രഹിച്ചിരുന്നില്ലെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമ ഇച്ഛയാൽ ആസൂത്രണം ചെയ്യപ്പെട്ടതാകിയാൽ കർത്തവ്യം എന്ന നിലയിൽ അത് ചെയ്യേണ്ടതായി വന്നു. ഇതെല്ലാം ഭഗവാന്റെ ഇച്ഛ. അതാണ് പ്രഭുപാദ ഇടയ്ക്കിടയ്ക്ക് എല്ലാം ഭഗവാന്റെ ഇച്ഛയോടെയാണ്. യുദ്ധാനന്തരം മനുഷ്യരുടെയും മൃഗങ്ങളുടെയും അത്തരമൊരു ബൃഹത്തായ കൂട്ടക്കുരുതി കാരണം മഹാരാജാവ് യുധിഷ്ഠിരൻ അത്യന്തം അസന്തുഷ്ടനായിരുന്നു. ഇത്രയും അധികം ആളുകളെ, മൃഗങ്ങളടക്കം. എങ്ങനെ മൃഗങ്ങൾ വന്ന്? വാഹനങ്ങള്, ആന, കുതിര, ഒട്ടകം, അല്ലെ, എല്ലാ വാഹനങ്ങളും ആയിട്ട് മൃഗങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത്തരമൊരു ബൃഹത്തായ കൂട്ടക്കുരുതി കാരണം മഹാരാജാവ് യുധിഷ്ഠിരൻ അത്യന്തം അസന്തുഷ്ടനായിരുന്നു. പാണ്ഡവർക്ക് ശേഷം കുരുവംശം തുടർന്നു കൊണ്ടുപോകാൻ ഫലത്തിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവശേഷിച്ച ഏക പ്രതീക്ഷ അദ്ദേഹത്തിന്റെ പുത്രവധു ഉത്തരയുടെ ഗർഭത്തിലുള്ള ശിശു മാത്രമായിരുന്നു. മക്കളൊക്കെ മരിച്ചുപോയി. ഇനി ആ പുത്രൻ, ഒരു കുട്ടി, അഭിമന്യുവിന്റെ കുട്ടി മാത്രമാണ് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്. അശ്വത്ഥാമാവിനാൽ അവനും ആക്രമിക്കപ്പെട്ടു. എന്നാൽ ഭഗവന്റെ കാരുണ്യത്താൽ ആ ശിശു രക്ഷിക്കപ്പെട്ടു. ആകയാൽ അസ്വസ്ഥതയുളവാക്കുന്ന എല്ലാ അവസ്ഥകളെയും പ്രശാന്തമാക്കുകയും രാജ്യത്തിൽ സമാധാന സ്ഥിതി പുനഃസ്ഥാപിക്കുകയും ചെയ്തതിനു ശേഷം അതിജീവിക്കുന്ന ശിശുവായ പരീക്ഷത്തിനെയും ദർശിച്ച് തൃപ്തനായ ശേഷം സദാമായികവും അസ്ഥിരവുമായ ഭൗതിക ആനന്ദത്തിൽ ലവലേശം താല്പര്യമില്ലാതിരുന്നിട്ടും മഹാരാജാവ് യുധിഷ്ഠിരന് ഒരു മനുഷ്യൻ എന്ന നിലയിൽ അല്പം ആശ്വാസം അനുഭവപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇപ്പൊ ഏകദേശം എല്ലാ കാര്യങ്ങളും കൃത്യമായി നടന്നു പോന്ന് പരീക്ഷിത മഹാരാജാവ് രാജ്യം യുധിഷ്ഠിരന് ശേഷം നയിച്ചു കൊണ്ടുപോവാൻ ഒരു കണ്ണിയുണ്ട് എന്നുള്ളൊരു സമാധാനത്തോടെ ആശ്വാസം അനുഭവപ്പെട്ടു. ശ്ലോകം 17. ഏവം ഗൃഹേഷു സക്താനാം പ്രമത്താനാം തദീഹയ അത്യക്രാമദ വിജ്ഞാത കാല പരമദുസ്തരഃ. ഏവം അപ്രകാരം ഗൃഹേഷു, ഗൃഹസ്ഥൻ എന്ന് പറഞ്ഞ പോലെ ഗൃഹേഷു കുടുംബകാര്യങ്ങളെ, സക്താനാം ആസക്തരായ വ്യക്തികൾ, നമ്മളെപ്പോഴും ഭൗതികതയിൽ ആസക്തരായവരാണ്. പ്രമത്താനാം ആസക്തരായ, തദീഹയ അത്യക്രാമത് അവിജ്ഞാതഃ കാണാൻ സാധിക്കാത്ത വിധത്തിൽ, കാലഹ കാലം, പരമമായ, ദുസ്തരഹ അതാണ് പറയണത്. കാലം എല്ലാത്തിനും മറവി കൊടുക്കുന്നു. അപ്പൊ നമ്മുടെ വീട്ടിലായാലും ആരെങ്കിലും ഒക്കെ മരണപ്പെട്ടു പോയാൽ നമ്മൾ വിചാരിക്കും ഒരിക്കലും നമ്മൾക്ക് അവരെ ഒന്നും മറക്കാൻ സാധിക്കില്ല, നമ്മൾക്ക് പിന്നെ ഒരു ജീവിതമില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ആരാണ് അദൃശ്യമായിട്ട് അതിനൊക്കെ തരണം ചെയ്യാൻ സഹായിക്കുന്നത്? ഭഗവാന്റെ കാലം. ഓരോ ദിവസം കഴിയുന്തോറും കാലം അതിന് ഒരു മറവി, ഭഗവാൻ തന്നെ. എന്നാലും ആ കാലം കുടുംബകാര്യങ്ങളിൽ ഭ്രാന്തമായി ആസക്തരായി അവരുടെ ചിന്തകളിൽ സദാ ആമഗ്നരായവരെ, എല്ലാം ഭൗതികതയിൽ ആമഗ്നരായവരെ വെല്ലാൻ സാധ്യമല്ലാത്ത ശാശ്വതമായ കാലം അഗോചരമായി അറിയാതെ അതിക്രമിച്ച് കീഴ്പ്പെടുത്തുന്നു. ഭാവാർത്ഥം ശല്യപ്രഭുവ ജയ് ശല്യപ്രഭുവ. ഞാനിപ്പോൾ സന്തോഷവാനാണ്, എനിക്ക് എല്ലാം വരുതിയിലുണ്ട്. ഇപ്പൊ കൗരവർ മരിച്ചപ്പോ
അത് കഴിഞ്ഞ് പിന്നെ രാജ്യഭാരത്തിൽ ശ്രദ്ധ കൊടുത്തപ്പോൾ അവരെ അങ്ങ് മറന്നു. ഞാനിപ്പോൾ സന്തോഷവാനാണ്, എനിക്കെല്ലാം വരുതിയിലുണ്ട്. നമ്മുടെ മുന്നോട്ടുള്ള പോക്ക് എല്ലാം ശരിയായിട്ട് നടക്കുന്നുണ്ട്. ബാങ്ക് നിക്ഷേപം തികച്ചും പര്യാപ്തമാണ്. എൻ്റെ മക്കൾക്ക് വേണ്ടുവോളം ഭൂസ്വത്തുകൾ നൽകാൻ എനിക്കിപ്പോൾ കഴിയും. വിജയം കൈവരിച്ചവനാണ് ഞാനിപ്പോൾ. പാവപ്പെട്ട സന്യാസി യാചകന്മാർ ഭഗവാനെ ആശ്രയിക്കുന്നു, എന്നാൽ അവർ യാചിക്കാനായി എൻ്റെ അടുക്കൽ വരുന്നു. ആകയാൽ ഞാൻ പരമപുരുഷനായ ഭഗവാനേക്കാൾ വലിയവനാണ്. ഇതാരാണ് ചിന്തിക്കണത്? ശാന്തമായി ആസക്തനായ കുടുംബനാഥന്റെ ഗ്രഹിക്കുന്ന ചിന്തകളാണ്. ഭൗതികാവസ്ഥയിൽപ്പെട്ട ആ ഗൃഹേഷു അല്ലെ, ഒരു ഗൃഹനാഥന്റെ ഗൃഹനാഥന്റെ ചിന്തകളാണ് ഇതൊക്കെ. കുറെ ബാങ്ക് ബാലൻസ് ഉണ്ട്, എൻ്റെ മക്കൾ എന്നെ നോക്കും, അവരുടെ പേരിലും കുറെ ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും, എൻ്റെ ഭാര്യയും ഉണ്ട്, എല്ലാം ഉണ്ട്. എനിക്കിന് ഭഗവാനേക്കാൾ എന്ത് വലിയവനാണ് ഞാൻ. സന്തോഷിക്കാം, ഭഗവാനേക്കാൾ വലിയവനാണ് ഞാൻ എന്ന് ഭ്രാന്തമായി ആസക്തനായ ഒരു കുടുംബസ്ഥൻ, ഒരു ഗൃഹേഷു ഗ്രസിക്കുന്ന ചില ചിന്തകളാണിവ. ശാശ്വതമായ കാലത്തിന്റെ കടന്നുപോക്കിനെ കുറിച്ച് അന്ധനാണ് അയാൾ. നമ്മുടെ ജീവിത ദൈർഘ്യം അളന്നു കുറിച്ചിട്ടുള്ളതാണ്. പരമേച്ഛയാൽ കൽപ്പിച്ചു നൽകപ്പെട്ട നിശ്ചിത സമയത്തിൽ ഒരു നിമിഷം പോലും വർദ്ധിപ്പിക്കുവാൻ ആർക്കും സാധ്യമല്ല. എന്താണ്, നമ്മൾക്ക് പോരുമ്പോ ഇത്ര ദിവസം ഇത്ര ശ്വാസം എടുക്കുക എന്നുള്ള ഒരു കണക്ക് വെച്ചിട്ടുണ്ടാവും. ആ അവസാന ശ്വാസം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് പോകുകയേ വേണ്ടു അല്ലേ. അപ്പൊ ഇതെല്ലാം കാലേ കുട്ടി ഒരു നമ്മുടെ ജീവിത ദൈർഘ്യം അളന്ന് കുറിച്ചിട്ടുള്ളതാണ്. പരമേച്ഛയാൽ കൽപ്പിച്ചു നൽകപ്പെട്ട നിശ്ചിത സമയത്തിൽ ഒരു നിമിഷം പോലും വർദ്ധിപ്പിക്കുവാൻ ആർക്കും സാധ്യമല്ല. അത്തരം വിലപ്പെട്ട സമയം, വിശേഷിച്ചും മാനവർക്ക് അനുവദിച്ച് നൽകപ്പെട്ടിരിക്കുന്ന സമയം, വളരെ സൂക്ഷിച്ച് വിനിയോഗിക്കണം. നമ്മൾ ദേവന്മാരൊന്നല്ല, ദേവന്മാർക്ക് വളരെയധികം ജീവിത ദൈർഘ്യമുണ്ട്. പക്ഷെ നമ്മൾക്ക് 100, 110, അതിൽ കൂടുതലും 100 ആരും പോവില്ല അല്ലെ. പോകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വിശേഷം മാനവർക്ക് അനുവദിച്ച് നൽകപ്പെട്ടിരിക്കുന്ന സമയം വളരെ സൂക്ഷിച്ച് നമ്മൾ വിനിയോഗിക്കണം. വേഗം വേഗം അങ്ങനെ കാണണം. അതായത് സത്സംഗത്തിൽ പോയപ്പോഴേ അവിടെ ഒരു ഭക്തന്റെ അനുഭവം, നമ്മുടെ ഗുരുദിനത്തിന് അന്ന് ഗുരുവിനെ പ്രകീർത്തിക്കാനായിട്ട് പറഞ്ഞപ്പോൾ എല്ലാവരും ഗുരുവിനെ വന്ദിക്കണം, അതും ഗുരുവിനെ പറ്റിയുള്ള കാര്യങ്ങൾ വ്യാസപൂജയുടെ അന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഭക്തന്റെ അനുഭവം പറയാണ്. അതായത് അദ്ദേഹത്തിന് ആദ്യം വളരെ ദൂർത്തടിച്ച് ജീവിച്ചിരുന്ന ആളാണ്. അങ്ങനെ പിന്നെ സത്സംഗത്തിൽ പെട്ടു, ഗൾഫിൽ വെച്ചാണ്. അപ്പൊ സത്സംഗത്തിൽ പെട്ട് കഴിഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ജീവിതത്തിന്റെ ഓരോ വശങ്ങളും ഇങ്ങോട്ട് വന്നു തുടങ്ങി. അപ്പോൾ ശരീരവും ഒക്കെ പണിമുടക്കി തുടങ്ങിയിരുന്നു. അപ്പൊ എന്ത് ചെയ്ത്, രാത്രി അറ്റാക്ക് വന്നപ്പോ അദ്ദേഹം മാലെടുത്ത് വെച്ചിട്ട്, അപ്പൊ ഭക്തൻ ആ ഒരു മൂഡിയിലേക്ക് വന്നു തുടങ്ങിയിരുന്നു. മാലെടുത്ത് വെച്ചിട്ട് പറഞ്ഞ്, കൃഷ്ണ, എന്നെ കൊണ്ട് ഞാൻ ഇപ്പം മരിച്ചു പോയാല് വല്ല പട്ടിയോ പൂച്ചയോ ഇപ്പൊ കൃമികളോ ഒക്കെ ആയിട്ടാണ് ഞാൻ ജനിക്കുക. അപ്പൊ അതുകൊണ്ട് എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് മാലെടുത്ത് അങ്ങോട്ട് ജപം തുടങ്ങിയത്രേ. വേദന അതിൻ്റെ അറ്റത്തെത്തിരിക്കുകയാണ്. അങ്ങനെ അപ്പം അദ്ദേഹത്തിന് ഒരു സമാധാനം കിട്ടിയിട്ട് വണ്ടിയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ നിറയെ ബ്ലോക്കാണ്, ഓപ്പൺ ഹാർട്ട് സർജറി ഒക്കെ ചെയ്ത് അത് കഴിഞ്ഞതിന് ശേഷം 10-20 വർഷമായി ഇപ്പം ഭഗവാന്റെ സേവയിൽ തന്നെ. അദ്ദേഹത്തിന് കണ്ടു കഴിഞ്ഞാൽ തന്നെ ആ മുഖം കണ്ടാൽ നമ്മൾക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. അത്രയും ശാന്തതയാണ് അദ്ദേഹത്തിൻ്റെ മുഖത്ത്. എന്നിട്ട് പറയാം, ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും അറ്റാക്കും അതൊക്കെ വരുന്നുണ്ട്, ഇനി പോയാലും എനിക്ക് പേടിയൊന്നുമില്ല, പൊയ്ക്കോട്ടെ എന്ന്. അതാണ് നമ്മൾ ജീവിത ദൈർഘ്യം അളന്ന് കുറിച്ചിട്ടുള്ളതാണ്. അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നീട്ടിക്കിട്ടുകയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിച്ചും അതൊക്കെ ചെയ്ത് അടുത്തൊരു ജന്മമെങ്കിലും ഭഗവാന്റെ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ അവരൊക്കെ അങ്ങനെ പറയണ കേൾക്കുമ്പോൾ നമുക്കും അതിലൊരു നമ്മളും അങ്ങനെ ചെയ്യേണ്ടവരല്ലേ എന്നുള്ളൊരു ചിന്ത വരികയാണ്. അപ്പൊ വിശേഷിച്ചും മാനവർക്ക് അനുവദിച്ച് നൽകപ്പെട്ടിരിക്കാൻ സമയം. എന്താണ് അവിടെ വിശേഷിച്ചും മാനവർക്ക് എന്ന് പറയാൻ കാരണം? മനുഷ്യർക്കേ ഉള്ളൂ അതുപോലുള്ള ജീവിതം, മനുഷ്യർക്ക് മാത്രമേ ഉള്ളല്ലോ. ഭഗവാനെ പ്രാർത്ഥിക്കാനുള്ള വിശേഷ ബുദ്ധി കൊടുത്തിട്ടുള്ളൂ. ഒരു മനുഷ്യ ജന്മം കിട്ടിയാൽ മാത്രമാണ് നമ്മൾക്ക് ഇങ്ങനെ
ചില കാര്യങ്ങളുണ്ട്, ശാസ്ത്രം പഠിക്കണം, സാധുസംഘം കിട്ടണം, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റണത് മനുഷ്യ ജന്മത്തിൽ മാത്രമേ ഉള്ളൂ. അതാണ് ശ്രീലപ്രഭു അത് പറയുന്നത്. ഒരു മാനവർക്ക് അനുവദിച്ച് നൽകപ്പെട്ടിരിക്കുന്ന സമയം വളരെ സൂക്ഷിച്ച് വിനിയോഗിക്കണം. അപ്പൊ നമ്മൾക്ക് മരണത്തെ പറ്റി ഒരു ഭയവുമില്ല. ഇപ്പൊ പ്രഭു പറയാണ്, എനിക്ക് മരണത്തെക്കുറിച്ച് ഇനി ഒരു പേടിയില്ല, ഇനി എപ്പോ ഭഗവാൻ വിളിച്ചാലും പോകാൻ റെഡിയാണ്, പക്ഷെ ഇപ്പൊ എന്നെ കൊണ്ടുപോകണില്ല എന്നുള്ളൊരു മട്ടിയിലാണ് നിൽക്കണേ എന്നുള്ള ഇതിൽ പറയാണ്. എന്തുകൊണ്ടെന്നാൽ അഗോചരമായി കടന്നു പോകുന്ന ഒരു നിമിഷം പോലും, അത് കാലം അഗോചരമായി നമുക്ക് കാണാൻ പറ്റാതെ കടന്നു പോകുന്ന ഒരു നിമിഷം പോലും വളരെയധികം കഠിന പ്രയത്നം ചെയ്ത് കൂട്ടിയ ആയിരക്കണക്കിന് സ്വർണ്ണ നാണയങ്ങൾക്ക് പകരമായി പോലും തിരിച്ചു ലഭിക്കില്ല. ഇത് ഇത്രയും പൈസ ഉണ്ട് നമ്മുടെ അക്കൗണ്ടിലൊക്കെ റെഡിയായി, അതൊന്ന് ഉപയോഗിക്കാൻ പോലും ആ പാസ്വേഡ് അന്നറിഞ്ഞ് അതിൽ നിന്ന് കുറച്ച് പൈസ എടുക്കാൻ പോലുമുള്ള ബോധം നമുക്കില്ലാണ്ട് നമ്മൾ പോണ്ടി വരും. പിന്നെ എന്ത് ചെയ്യും? മക്കൾ അതിന് കടിപിടി കൂടും അല്ലെ. അച്ഛൻ്റെ ബാങ്ക് ബാലൻസ് എവിടെ, ATM കാർഡ് ആരെടുത്തുകൊണ്ട് പോയി, ആ നേരത്തെ എവിടെയായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് തല്ലുകൂടേണ്ട ഒരവസ്ഥയാവും. ഒന്ന് വായിച്ച മാതാജി. ഹരേ കൃഷ്ണ. ബാക്കി ഹരേ കൃഷ്ണ മാതാജി. ജനനമരണങ്ങളുടെ ആവർത്തനം 84 ലക്ഷം 84 ലക്ഷം വ്യത്യസ്ത ജീവിവർഗങ്ങളുടെ ചക്രത്തിലുള്ള ഭ്രമണം എന്നീ ജീവിത പ്രശ്നങ്ങൾക്ക് ആത്യന്തികമായി പരിഹാരം കാണുവാൻ ഉദ്ദേശിച്ചുള്ളതാണ്. മനുഷ്യ ജീവിതത്തിലെ ഓരോ നിമിഷവും ജനനം, മരണം, രോഗം, വാർദ്ധക്യം എന്നിവയ്ക്ക് വിധേയമായ ഭൗതിക ശരീരമാണ് ജീവസത്തകളുടെ എല്ലാ ദുരിതങ്ങൾക്കും കാരണം. അല്ലാത്തപക്ഷം ജീവസത്ത സനാതനനാണ്. അവൻ ഒരിക്കലും ജനിക്കുന്നില്ല, മരിക്കുന്നുമില്ല. മൂഢന്മാർ ഈ പ്രശ്നത്തെ വിസ്മരിക്കുന്നു. ജീവിത പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കണമെന്ന് അവർക്കറിയുകയേയില്ല. ശാശ്വതമായ കാലം അഗോചരമായി കടന്നു പോകുന്നുവെന്നും ജനനമരണ ആവർത്തന ചക്രം, രോഗം, വാർദ്ധക്യം എന്നീ ജീവിതത്തിന്റെ വലിയ പ്രശ്നങ്ങൾക്ക് യാതൊരു പരിഹാര മാർഗവുമില്ലാതെ അവരുടെ നിർദ്ദിഷ്ട ജീവിതായുസ് അനുനിമിഷവും ചുരുങ്ങുന്നുവെന്നുമുള്ള വസ്തുത മനസ്സിലാക്കാതെ അവർ താൽക്കാലികമായ കുടുംബകാര്യങ്ങളിൽ ആമഗ്നരായിരിക്കുന്നു. ഇതാണ് മായ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. എന്നാൽ ഭഗവത് ഭക്തിയുത സേവനത്തിൽ പ്രബുദ്ധനായ ഒരാളിൽ അത്തരം മായയ്ക്ക് പ്രവർത്തിക്കാനാവില്ല. ഭഗവത് ഭക്തിയുത സേവനത്തിൽ ഇപ്പൊ നമ്മ എന്ത് വേണം? നമ്മുടെ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണം. ആരെ കൂട്ടുപിടിക്കണം? ഭഗവാന്റെ പിടിച്ചോണ്ട്, ഭഗവാന്റെ പാദത്തില് ശരണാഗതി പ്രാപിച്ചുകൊണ്ട് നമ്മള് നമ്മുടെ കർമ്മങ്ങളും ചെയ്യണം. ഭഗവത് ഭക്തിയുത സേവനത്തെ പ്രബുദ്ധനായ ഒരാളിൽ അത്തരം മായയ്ക്ക് പ്രവർത്തിക്കാനാവില്ല. മഹാരാജാവ് യുധിഷ്ഠിരനും അദ്ദേഹത്തിന്റെ ഭ്രാതാക്കളായ പാണ്ഡവരും ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ വ്യാപൃതരായിരുന്നു. ആകയാൽ അവർക്ക് ഭൗതിക ലോകത്തിലെ മായിക സന്തോഷത്തിൽ ലവലേശം ആകർഷണം ഉണ്ടായിരുന്നില്ല. ഇതേവരെ കഷ്ടപ്പെട്ട് അജ്ഞാതവാസവും വനവാസവും ഒക്കെ നടത്തി ഇനി ഞങ്ങൾക്ക് കുറച്ച് നാള് സുഖിച്ച് ജീവിക്കണം എന്നുള്ളൊരു ചിന്ത അവർക്ക് ഉണ്ടായില്ല. ഭഗവാന്റെ ഇച്ഛ കൊണ്ട് പോലെ ഈ രാജ്യം ഭരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഭൗതിക ലോകത്തിലെ മായിക സന്തോഷത്തിലെ ലവലേശം ഒരു തരി പോലും അവർക്ക് ആകർഷണം ഉണ്ടായില്ല. നാം മുമ്പ് വിവാദിച്ചതുപോലെ മഹാരാജാവ് യുധിഷ്ഠിരൻ ഭഗവാൻ മുകുന്ദൻ എന്ന് പറയാൻ എന്താ കാരണം? മുക്തിദായകനായ ഭഗവാന് മാത്രമേ മുക്തി കൊടുക്കാനായിട്ടുള്ള ശക്തിയുള്ളൂ. സേവനത്തിൽ സുനിശ്ചിതനായിരുന്നു. ആകയാൽ സ്വർഗലോകത്തിൽ ലഭിക്കുന്ന ജീവിത സൗകര്യങ്ങളിൽ പോലും അദ്ദേഹത്തിന് യാതൊരു ആകർഷണവും ഇല്ലായിരുന്നു. കാരണം ബ്രഹ്മലോകത്തെ പ്രാപ്തമാകുന്ന സന്തോഷം പോലും താൽക്കാലികവും മായികവുമാകുന്നു. ബ്രഹ്മലോകത്തിൽ പോയാലും കുറെ നാൾ കഴിഞ്ഞ് നമ്മുടെ പുണ്യമൊക്കെ തീരുമ്പോൾ നമ്മൾ തിരിച്ചും ഭൗതിക ലോകത്തിലേക്ക് വരണം. ജീവസത്ത സനാതനനാകയാൽ, സനാതനൻ പരമാത്മാവിന്റെ ഭാഗം തന്നെ, ഭഗവാന്റെ ഭാഗമായതിനാൽ അതിന് നാശമില്ല. അവന് ഭഗവാന്റെ സനാതന ധാമത്തിൽ മാത്രമേ സന്തോഷവാനായിരിക്കാൻ കഴിയുകയുള്ളൂ. ബ്രഹ്മലോകത്തിൽ, സത്യലോകത്തിൽ, സ്വർഗലോകങ്ങളിൽ അവിടെ ഒന്നും പോയാലും നമ്മൾക്ക് സന്തോഷം, പൂർണ്ണ സന്തോഷം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാനെ കൂടി എത്തിച്ചേർന്ന് ഭഗവത് സേവയിൽ ഏർപ്പെടണം. പരവ്യോമത്തിൽ നിന്ന് ആരും ജനന, മരണ, പുനരാവർത്തി, രോഗം, വാർദ്ധക്യം എന്നിവയടങ്ങിയ ഈ ലോകത്തിലേക്ക് വീണ്ടും മടങ്ങി വരികയില്ല. പക്ഷെ ഭഗവാന്റെ ആവശ്യപ്രകാരം ഇച്ഛയോടുകൂടിയാണ് ഈ മുക്താത്മാക്കളെ മഹാജനങ്ങളായിട്ട് ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നത്. അവരൊരിക്കലും
ഈ 3 ത്രിവിധ ഗുണങ്ങളിൽ അകപ്പെട്ട് അവരുടെ ജീവിതം വീണ്ടും പാപം ആക്കില്ല. അവർ പാപരഹിതര് തന്നെയായിരിക്കും. അപ്പൊ ശാശ്വതനായ ജീവാത്മാവിനെ വെറും മായ മാത്രമാണ്. ഈ പരമാർത്ഥം ഗ്രഹിക്കുന്ന ഒരാളാണ് പണ്ഡിതൻ. എന്താണ്? ഏത് ജീവിത സൗകര്യങ്ങളോ അല്ലെങ്കിൽ ഭൗതിക സന്തോഷമോ ആയാലും അത് ശാശ്വതനായ ജീവാത്മാവിന് വെറും മായ മാത്രമാണെന്ന് ഗ്രഹിക്കുന്ന ആളാണ് പണ്ഡിതൻ. അത്തരം ഒരു പണ്ഡിതന് ബ്രഹ്മസുഖം അഥവാ പരിപൂർണ ആനന്ദം എന്ന് വിശേഷിപ്പിക്കുന്ന അഭികാമ്യ ലക്ഷ്യത്തെ പ്രാപ്തമാക്കാനായി എത്ര അളവ് ഭൗതിക സന്തോഷത്തെയും പരിത്യജിക്കാൻ അദ്ദേഹത്തിന് കഴിയും. എന്തുണ്ടായാലും അതൊക്കെ വിട്ടുപോകാൻ. അതുകൊണ്ടാണ് പരീക്ഷിത് മഹാരാജാവ് ഇത് കേട്ട വഴിക്ക് എല്ലാ ലോകങ്ങളെയും രാജാവായിരുന്നു. അതൊക്കെ വിട്ട് ഇനി എനിക്ക് വേറെ ഒന്നുമില്ല, ബാക്കി ജനമേജയൻ എന്ന പുത്രനെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു കഴിഞ്ഞു, ഇനി നീ നിന്റെ കാര്യം നോക്കുക, ജനങ്ങളെ സേവിക്കുക, ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഗംഗാനദിയുടെ തീരത്തേക്ക് പോയത്. വിശന്നിരിക്കുന്ന ഒരാൾക്ക് ആഹാരം ഒഴികെ യാതൊരു വിധത്തിലുള്ള ജീവിത സൗകര്യങ്ങളും സന്തോഷം പകരാത്തതുപോലെ, അപ്പൊ വിശന്നിരിക്കുന്ന ഒരാളാണ്, നല്ലൊരു ഡ്രസ്സ് വാങ്ങിക്കൊടുത്താല് അതിൽ അദ്ദേഹം സന്തോഷം കൊള്ളില്ല. അതേസമയം നല്ലൊരു സാത്വികമായിട്ടുള്ളൊരു ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ വളരെ സന്തോഷമാവും. ശാശ്വതമായ പരിപൂർണ ആനന്ദത്തിനായി വിശന്നിരിക്കുന്ന ഒരാൾ എത്ര കണ്ട് ഭൗതിക സന്തോഷവും തൃപ്തനാക്കുകയില്ല. ആകയാൽ ഈ ശ്ലോകത്തിൽ വിശദീകരിച്ചിരിക്കുന്ന നിർദ്ദേശം മഹാരാജാവ് യുധിഷ്ഠിരനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭ്രാതാക്കൾക്കോ മാതാവിനെ ബാധകമല്ല. ആർക്ക് പാഠങ്ങൾ പകർന്നു നൽകാനായി വിതുരർ വിശേഷിച്ച് ആഗമനായോ ആ ധൃതരാഷ്ട്രയെ പോലുള്ള വ്യക്തികളെ ഉദ്ദേശിച്ചാണ് ഇത് പ്രതിപാദിച്ചത്. ധൃതരാഷ്ട്രയെ എങ്ങനെ ഇവിടെ നിന്നൊന്ന് പുറത്തു കൊണ്ടുപോകാം എന്നാണ് വിതുരന്റെ ചിന്ത. വിദുരസ്തദഭിപ്രേത്യ ധൃതരാഷ്ട്രം അഭാഷദാന രാജൻ നിർഗമ്യതാം ശീഘ്രം പശ്യേദം ഭയമാഗതം. വിദുരഃ തദ് അഭിപ്രേത്യ അതേക്കുറിച്ച് ശരിക്കും അറിഞ്ഞുകൊണ്ട് ധൃതരാഷ്ട്രോട് അഭാഷദ പറഞ്ഞു, രാജൻ നിർഗമിച്ചാലും മതി, ഇവിടെ കെട്ടിപ്പിടിച്ച് ഈ സുഖ സൗകര്യങ്ങളിൽ കെട്ടിപ്പിടിച്ച് കിടന്നത് മതി. ശീഘ്രം പശ്യ ദർശിച്ചാലും ഇതം ഭയം മതി, മുമ്പ് തന്നെ ഇതെല്ലാം ഭയമൊക്കെ എത്തിക്കഴിഞ്ഞു, ഇനി ഇവിടെ വിട്ടു പോണം. വിവർത്തനം ഭാവാർത്ഥം ശൈലപ്രഭുവാദിക്ക് ജയ്. നമുക്കിത് തീർക്കാനായിട്ട് സമയമില്ല, അപ്പൊ അതുകൊണ്ട് വിവർത്തനം മാത്രം പറഞ്ഞ് നിർത്താം. ഇവയെക്കുറിച്ചെല്ലാം നല്ലവണ്ണം അറിയാവുന്നതിനാൽ മഹാത്മാവ് വിദുരർ ധൃതരാഷ്ട്രയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ എന്റെ പ്രിയപ്പെട്ട രാജാവേ. ആരെയാണ് വിളിക്കണേ? യുധിഷ്ഠിരനല്ല, അപ്പോഴും എന്താണ്, താഴ്ത്തി കെട്ടണില്ല. രാജാവേ എന്ന് തന്നെയാണ്. എല്ലാവർക്കും അറിയാം രാജാവല്ലാന്ന്, പക്ഷെ അദ്ദേഹത്തിന് ഒന്ന് ഉയർത്തി തന്നെയാണ് പറയുന്നത്. പ്രിയപ്പെട്ട രാജാവേ, ഒട്ടും താമസം വിന ഇവിടം ഉപേക്ഷിച്ച് യാത്രയായാലും മതി. നമുക്കിവിടെ ഈ സുഖ സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് യാത്രയായാലും കാലം ആരെയും കാത്തു നിർത്താൻ സമ്മതിക്കില്ല. ഭയം അങ്ങയെ പ്രകാരമാണ് കീഴ്പ്പെടുത്തിയിരിക്കുന്നതെന്ന് ദർശിച്ചാലും മരണഭയത്തെ കുറിച്ച് അങ്ങ് വളരെയധികം ആശങ്കപ്പെടുന്നു. അപ്പൊ അതുകൊണ്ട് മതി, നമുക്ക് പോയാലും. ഭയം അങ്ങയെ പ്രകാരമാണ് കീഴ്പ്പെടുത്തിയിരിക്കുന്നതെന്ന് ദർശിച്ചാലും. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. हरे कृष्णा. अनंत कोटि वैष्णव भक्तवृंद की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ശ്ലോകം 18 ഭാവാർത്ഥമാണ് നമ്മൾ ഇനി നാളെ നോക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.